മോഡലിൽ ഷീറ്റ് മെറ്റീരിയൽ എന്താണ് ട്രേ ആണ് ട്രേ 100x80x30 ഉള്ള ഒരു ട്രേ ഉണ്ടാക്കുകയാണ് ഓക്കെ അപ്പൊ നമ്മൾ നോക്കിക്കോളൂ ഇതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിലെല്ലാറ്റിലും നമുക്ക് ഫ്രണ്ട് വ്യൂലും ടോപ്പ് വ്യൂലും കിട്ടുന്ന എല്ലാം ട്രൂ ലെങ്തുകളാണ് അപ്പൊ അതിന് ഇത് ഇതാണ് നമ്മുടെ ട്രേ ട്രേയുടെ രണ്ട് സൈഡിലും കണ്ടോ ഈ സൈഡിലും ഓരോ ലോക്കുകൾ കൊടുത്തിരുന്നു അതേമാതിരി ഈ ലോക്കിന്റെ മുകളിലേക്ക് ഇവിടെ നിന്ന് ഒരു പയമം ഇങ്ങോട്ട് മടക്കി വെച്ചത് ഓക്കെ ഇതാണ് നമ്മുടെ ട്രേ അപ്പൊ നമുക്ക് ഇത് വരയ്ക്കാൻ അതിൽ ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നോക്കിക്കോളൂ നിങ്ങൾ ഇതിന്റെ ഐസോമെട്രിക് വ്യൂ നോക്കി കാണാം എല്ലാം വലുതും വെർട്ടിക്കൽ മെമ്പേഴ്സും ഹൊറിസോണ്ടൽ മെമ്പേഴ്സും മാത്രമേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് എന്താണ് എല്ലാറ്റിനും ട്രൂ ലെങ്ത് ഉണ്ട് എല്ലാറ്റിനും ട്രൂ ലെങ്ത് ഉണ്ടാവും കാരണം കൊണ്ട് നമുക്ക് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ പാറ്റേൺ വരയ്ക്കാൻ വളരെ എളുപ്പമാണ് അപ്പൊ പാറ്റേൺ വരയ്ക്കാൻ ആദ്യം എന്താ ചെയ്യുന്നത് അതിന്റെ ബേസ് പാരലൽസ് എച്ച് പി എല്ലാം പാരലൽസ് എച്ച് പി ആണ് അപ്പൊ എന്ത് ചെയ്യുന്നു എച്ച് പി 80mm by 100mm ഒരു റെക്ടാംഗുലർ ഷേപ്പാണ് അതിന്റെ ബേസ് വരിക പിന്നെ നമ്മൾ നോക്കിക്കോളൂ പിന്നെ ഇതിന്റെ എന്താണ് മൂന്ന് സൈഡിൽ നാല് സൈഡിൽ എന്താണ് 30mm ഹൈറ്റിൽ ഒരു വാളുണ്ട് ആ 30mm ഇങ്ങനെ വരയ്ക്കുക ഇവിടെയും 30mm ഇങ്ങനെ വരയ്ക്കുക ഇവിടെ ഇവിടെയും അതേമാതിരി 30mm by 80mm ഇങ്ങനെ വരയ്ക്കുക ഇതാണ് മടക്കി മുകളിലേക്ക് വെക്കാനുള്ള സൈഡുകൾ ഓക്കെ മടക്കി മുകളിലേക്ക് വെക്കാൻ മുമ്പ് നോക്കിക്കോളൂ ഇപ്പൊ എന്താണ് ഇതിന് ഇങ്ങോട്ട് മടക്കും ഇതിന് ഇങ്ങോട്ട് മടക്കും ഇതിന് ഇങ്ങോട്ട് മടക്കും ഇതിന് ഇങ്ങോട്ട് മടക്കും അതിന്റെ ശേഷം എന്താണ് മടക്കി കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു പോരാൻ പാടില്ല അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം അതിന്റെ സൈഡിൽ നമ്മൾ കാതുകൾ ഉണ്ടാക്കണം കാതുകൾ നോക്കിക്കോളൂ ഇത് 20 ഇത് 20 ഇങ്ങനെ ഒരു കാത് ഇതിലുണ്ടാക്കണം അതേമാതിരി ഇവിടെ 20x20 ഇങ്ങനെ ഒരു കാത് ഇവിടെ ഉണ്ടാക്കണം അതേമാതിരി ഇവിടെ അതേമാതിരി എന്താണ് 20x20 ഒരു കാതുണ്ടാക്കണം ഓക്കെ അപ്പൊ എന്താണ് ഇതിനെങ്ങോട്ട് മടക്കിയിട്ട് ഇങ്ങോട്ട് കയറിയ ശേഷം കാതിന് അങ്ങനെ മടക്കി ഓക്കെ പിന്നെ നോക്കൂ ആ കാത് വീണ്ടും വിടാണ്ടിരിക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്യുന്നു ഇവിടെ 5mm വീണ്ടും ഔട്ട്സൈഡിലേക്ക് ഒരു ഫോൾഡിംഗ് കൊടുക്കുകയാണ് ഔട്ട്സൈഡിലേക്ക് ഒരു ഫോൾഡിംഗ് അപ്പൊ നോക്കിക്കോളൂ ഇതിങ്ങനെ മടക്കി വെച്ച ശേഷം ഈ 5mm അവിടുന്ന് ഇങ്ങോട്ട് മടക്കും ഓക്കെ അതേമാതിരി എന്താണ് ഇത് മടക്കി വെച്ച ശേഷം ഇതിലും എന്താണ് ആ ഷാർപ്പ് കോർണർ ഒഴിവാക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്യുന്നു ഇവിടെ ഒരു ഫോൾഡിംഗ് കൊടുക്കണം 5x അത്രയും ഇതാണ് ഇതിന്റെ ഡെവലപ്മെന്റ് അതാണ് ഇതിന്റെ പാറ്റേൺ ഓക്കെ വളരെ സിമ്പിൾ ആണ് എന്താണെന്ന് നോക്കിക്കോളൂ എല്ലാം എന്താണ് ഈ ഒരു ഐസോമെട്രിക് പ്രൊജക്ഷനിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം വെർട്ടിക്കൽ ഓർ ഹൊറിസോണ്ടൽ അപ്പൊ എന്താണ് എല്ലാത്തിനും ട്രൂ ലെങ്ത് അതിൽ ഉണ്ട് ട്രൂ ലെങ്ത് ഉള്ള കാരണം എന്താണ് ഇതിന്റെ അടിയിലത്തെ ബേസ് എന്താണ് 80x100 ആദ്യം റെക്ടാംഗിൾ ആയിട്ട് 80x100 വരയ്ക്കുക പിന്നെ ഈ വാൾ എത്രയാണ് 100x30 ഇവിടെ 30 ഓക്കെ 100x30 വരയ്ക്കുക ഇവിടെ 100x30 വരയ്ക്കുക ഇവിടെ എന്താണ് 80x30 വരയ്ക്കുക ഇവിടെ 80x30 വരയ്ക്കുക അപ്പൊ നാല് സൈഡുകൾക്ക് നാല് സൈഡ് വരും പിന്നെ നോക്കൂ അതിങ്ങനെ നിവർത്തി വെച്ച ശേഷം വീണ്ടും വിരിഞ്ഞ് ഓപ്പൺ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു ഇവിടെ നോക്കിക്കോളൂ ഒരു കാത് ഉണ്ടാക്കി വരയ്ക്കുകയാണ് 20x20 ഇവിടെ 20 ഓക്കെ ഇവിടെയും 20x20 ഓക്കെ ഇവിടെയും 20x20 ഇവിടെയും 20x20 അങ്ങനെ നാല് കാതുകൾ ഇങ്ങനെ ഈ ഷേപ്പിൽ ഉണ്ടാക്കി അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഒരു 10mm കൊടുക്കാം ഈ ഗ്യാപ്പ് 10mm എല്ലാത്തിനും കൊടുക്കാം ഓക്കെ അത് അങ്ങനെ മാറ്റി പിന്നെ നമ്മൾ എന്ത് ചെയ്തു ഈ 30mm ഒരു 5mm വീണ്ടും ഒരു ഫോൾഡിംഗ് കൊടുത്തെടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് എക്സ്ട്രാ ലെങ്ത് കൊടുത്തിരുന്നു എന്തിനാണ് ഇങ്ങോട്ട് മടക്കി വെച്ച ശേഷം ഈ കാത് ഇങ്ങോട്ടും ഈ കാത് അങ്ങോട്ടും മടക്കിയ ശേഷം ഇതിനെന്ത് ചെയ്യുന്നു അതിന്റെ മുകളിൽ ഇങ്ങോട്ട് മടക്കിക്കും ഇതിനെ ഇങ്ങോട്ട് മടക്കിക്കുക ഈ കാത് ഇങ്ങോട്ടും ഈ കാത് ഇങ്ങോട്ടും മടക്കിയ ശേഷം ഇതിന് മുകളിൽ ഇങ്ങോട്ട് മടക്കും ഇതാണ് അതിന്റെ ഡെവലപ്മെന്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് ഈസിയാണ് നിങ്ങൾ ആലോചിച്ചറിയാം ഓക്കെ ഇത് ഈ കാത് മടക്കി വെക്കാനുള്ളതെല്ലാം 5x5mm ഓക്കെ എല്ലാം 5 ഇത് എല്ലാ എല്ലാവരുടെ കാത് 20x20 ഒരു 10mm ഇതിൽ 10mm പേപ്പർ ഒക്കെ തിരിച്ചു കൊടുക്കും അപ്പൊ നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് ട്രേ ആണ് ട്രേയുടെ അത് ഡെവലപ്മെന്റ് കറക്റ്റ് നമ്മൾ അതിൽ മരിച്ചിട്ടുണ്ട് നമ്മളത്
ഈ കറക്റ്റ് ട്രേ വർച്ച ലൈൻ കൂടെ ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. നമുക്ക് വേണ്ട പീസ് മാത്രം നിർത്തി ബാക്കിയുള്ളതും കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കയറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെയാണ് നമ്മൾ സ്റ്റോപ്പിംഗ് പോയിന്റ് ഉള്ളത് അവിടെയൊക്കെ നമ്മൾ ചെറിയ പഞ്ച് ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മളെ ഇതേപോലെ നമ്മളെ എല്ലാ കോർണറും കട്ട് ചെയ്യാം. ഇത് നമ്മളത് ആ ലൈ കറക്റ്റ് നമ്മളെ ആ ട്രയൽ ഡെവലപ്മെന്റ് കറക്റ്റ് ഷീറ്റിൽ വരച്ച് അതായത് സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഈ ഇവിടേക്കുള്ള ഈ രണ്ട് ഈ ഒരു എലമെന്റ്സും ഈ ഒരു എലമെന്റ്സ് നമ്മൾ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ എഡ്ജ് ഷാർപ്നസ് ഒഴിവാക്കി കയ്യിൽ തട്ടി മുറി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സൈഡും നമ്മൾ അടിച്ച് കംപ്ലീറ്റ് ഫ്ലാറ്റിൻ ചെയ്തൊക്കെയാണ് നമ്മൾ എഡ്ജ് തട്ടി ഷാർപ്പ് ഉരവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് സൈഡ് നമ്മൾ ഉള്ളിക്ക് മുടക്കുക. അതിനുശേഷം ഈ രണ്ട് സൈഡ് നമ്മൾ ഉള്ളിക്ക് ഫോൾഡ് ചെയ്യുക. സ്റ്റേക്കിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ രണ്ട് ഭാഗം ഉള്ളിലേക്ക് പ്രസ് ചെയ്യാം. ഒരു ബോക്സിംഗ് സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ടൈറ്റ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ലോക്കുകളും ഉള്ളിക്ക് പ്രസ് ചെയ്യുക. ഇപ്പോൾ ആ രണ്ട് ലോക്കും നമ്മൾ പ്രസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എലവൻ സെട്ട് ഈ 5 mm ബെൻഡ് ചെയ്തിട്ട് ഈ രണ്ട് ലോക്കും പിന്നിക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടൈറ്റ് ചെയ്യാം. ഈ ലോക്ക് നമ്മൾ പ്ലെയർ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്തെടുക്കുക. ഏകദേശം സ്റ്റേക്കിൽ വെച്ചിട്ട് നന്നായി ഹാമർ ചെയ്യും.
നമ്മളെ ബോക്സ് കറക്റ്റ് ടൈറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.